എല്ലാവർക്കും ജൂബി സ്ഫ്യൂഷനിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല നാടൻ കോഴിക്കറി ഉണ്ടാക്കിയല്ലോ, വരൂ അതിനെന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. ഉള്ളി ഒരു കപ്പ്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി 7-8 അല്ലി, പച്ചമുളക് 8-10 എണ്ണം, എരിവിനനുസരിച്ച് ഇടാം. വറുത്ത് പൊടിച്ചരയ്ക്കാൻ എന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. എരിവില്ലാത്ത മുളക് അതായത് കശ്മീരി മുളക് 15 എണ്ണം, കുരുമുളക് 1 കൈ അളവ്, മല്ലി 1 കൈ അളവ്, ഒരു പിടിയെന്ന് പറയാം. മല്ലി ഇച്ചിരിയും കൂടെ കൂടുതലിട്ട് കുഴപ്പമില്ല. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അത് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ മല്ലിയും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം ആ ബെൽ നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കണേ. കുറച്ചും കൂടി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തിട്ട് തീ ഓഫ് ചെയ്യാം. നാടൻ കറി ആയതുകൊണ്ട് ഇത് ഇങ്ങനെ വറുത്ത് പൊടിച്ചെടുത്ത് ഉണ്ടാക്കിയാൽ ടേസ്റ്റ് കൂടും. ഈ കൂട്ട് ഒന്ന് പൊടിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഈ കൂട്ടിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്, 1/2 ടീസ്പൂണോളം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഇതെല്ലാം ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇവിടെ തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. സമയമില്ലെങ്കിൽ മിനിമം 1/2 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് ഞെരടി കൊടുക്കാം, കൈ കൊണ്ട് ഞെരടാം. ഇനി ഇത് അടുപ്പിൽ വെക്കാം. 1/2 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതായിരിക്കും. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വറുത്തരച്ച് വെച്ച മുളക്, കുരുമുളക്, മല്ലി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തരച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ആ മിക്സിയിൽ ഒഴിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് മൂടി വയ്ക്കും. മുൻപിട്ടിട്ടുള്ള വീഡിയോസാണ് ഇതൊക്കെ, ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇത് മുഴുവൻ കണ്ടതിന് ശേഷം പോയാൽ മതിയേ. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കാം. ഇനി ഒരു തക്കാളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ഇതാ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കി ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഒരു ഇച്ചിരി കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണ് താളിക്കുന്നത്. ചെറിയ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഈ ചട്ടീനെ ഇവിടെ തടുക്ക ചട്ടി എന്നാണ് പറയുന്നത്, തടുക്ക എന്നാണ് പറയുന്നത്, താളിക്കുന്നതിന് ഇവിടെ തടുക്ക എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറിയെല്ലാം ടേസ്റ്റ് കിട്ടും, നല്ല വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കിട്ടും. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക്, പെരിഞ്ചീരകം, നല്ല ജീരകം 1/2 ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. ഇനി 2 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത്
നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡിയായി. ഉടനെ മൂടി വെച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവറും സുഗന്ധം ഒക്കെ അങ്ങ് പുറത്തേക്ക് പോകും. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കോഴിക്കറി റെഡി. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.